റെയിൻഫോറസ്റ്റ് ലൂമിന. ലോകത്തിലെ ഏറ്റവും മികച്ച മൃഗശാലകളിലൊന്നാണ് സിംഗപ്പൂർ സൂ. മൃഗങ്ങളെ അവയുടെ സ്വാഭാവിക പരിസ്ഥിതിയിലാണ് ഇവിടെ പരിപാലിക്കുന്നത്. രാത്രി മൃഗങ്ങളൊക്കെ കൂട്ടിൽ കയറിക്കഴിഞ്ഞാൽ മറ്റൊരു ലോകം ഇവിടെ തുറക്കുകയായി. റെയിൻഫോറസ്റ്റ് ലൂമിന എന്ന് പേരിട്ടിരിക്കുന്ന ഈ രാത്രി സഞ്ചാരം അതീവ മനോഹരമാണ്. സന്ദർശകർ രാത്രി ഈ മൃഗശാലയിൽ എത്തുന്നത് മൃഗങ്ങളെ കാണാനല്ല, മറിച്ച് അവയുടെ സങ്കേതങ്ങളിലെ ഇരുളും വെളിച്ചവും നിറഞ്ഞ വഴികളിലൂടെ അല്പം ഭയം ജനിപ്പിക്കുന്ന എന്നാൽ കൗതുകമുണർത്തുന്ന അന്തരീക്ഷത്തിലൂടെ ഒരു രാത്രി സഞ്ചാരം നടത്താനാണ്. ഇവർ ഇതിനെ വിശേഷിപ്പിക്കുന്നത് മൾട്ടിമീഡിയ ഇന്ററാക്റ്റീവ് നൈറ്റ് വാക്ക് എന്നാണ്. ഗാർഡൻ ഓഫ് വെർച്യൂസ് എന്ന സ്ഥലമാണിത്. ഇവിടെ ക്രിയേറ്റിവിറ്റി, റെസിലിയൻസ്, ജനറസിറ്റി, കറേജ്, ടീം വർക്ക്, പ്ലേഫുൾനെസ്, പാഷൻ, പേഷ്യൻസ് എന്നിങ്ങനെ 8 ഗുണങ്ങളുടെ പേരെഴുതിയ കൂടകളുണ്ട്. യാത്ര തുടങ്ങുന്നതിന് മുൻപ് ഇതിൽ നിന്ന് നമുക്കിഷ്ടമുള്ള ഒരു ബ്രേസ്ലെറ്റ് തിരഞ്ഞെടുക്കാം. ഇതാണ് ലൂമിനസ് പാത്വേ. ലേസർ വെളിച്ചത്തിന്റെ അത്ഭുത പ്രപഞ്ചമാണിത്. സിംഗ് ലൈക്ക് ആനിമൽ എന്ന പ്രദേശമാണിത്. ഇവിടെയുള്ള മൈക്കിലൂടെ നാം ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുമ്പോൾ ഓരോ മൃഗരൂപങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. മുളകൾ കൊണ്ടുള്ള ഈ നിഴൽ വെളിച്ചത്തിലൂടെ നടക്കാൻ എന്ത് രസമാണെന്നോ. കോൾ ഓഫ് ദ വൈൽഡ് എന്ന ഈ ലേസർ ഷോ നമ്മെ കുട്ടിക്കഥകളുടെ മായാലോകത്തെത്തിക്കും. LED വെളിച്ചത്തിന്റെ മായിക ലോകത്ത് ഈ വെള്ളച്ചാട്ടം എത്ര നേരം കണ്ടാലും മതിവരില്ല. ഷിമ്മറിംഗ് ഐലൻഡ്സ് എന്ന പ്രദേശമാണിത്. ഇവിടം അറിയപ്പെടുന്നത് പ്ലേ ലൈക്ക് ആൻ ആനിമൽ എന്നാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുറങ്ങുന്ന കുട്ടി ഇവിടെ എത്തുമ്പോൾ ചാടി എഴുന്നേൽക്കും. ഈ പീഠങ്ങളിലൂടെയുള്ള നമ്മുടെ ചാട്ടത്തിനൊപ്പം കാട്ടിലെ മൃഗങ്ങളും ചാടുന്നു. ചെറിയൊരു തടാകത്തിനരികിലൂടെയുള്ള ഈ വഴിയിലൂടെയുള്ള യാത്ര മറക്കാനാവില്ല.
ഫയർവേ എന്നാണ് ഇവർ ഈ വഴിയെ വിളിക്കുന്നത്. രാത്രി 11 മണിവരെ ഇവിടെ പ്രവേശനമുണ്ട്.